അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ബഹുമാനരായ ഉസ്താദുമാരും, സമയം മഗ്‌രിബോടടുത്ത സമയമായിക്കൊണ്ടെന്ന് ഇതരപ്പം തഹ്ലീൽ ചെല്ലേണ്ടതുണ്ട് നമ്മൾ തീരുമാനിച്ചതുപോലെ. അപ്പോൾ ദീർഘമായൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ നേരത്തെ ഉസ്താദുമാരൊക്കെ ധാരാളം സംസാരിച്ചു. വലിയ അടുക്കും തോറും വലിയ ബന്ധം നിലനിർത്തിയിരുന്ന വലിയ മഹാനായിരുന്നു മഹാനായ തഖ്വ ഉസ്താദ്. എവിടെ കണ്ടാലും ഒരു പുഞ്ചിരിക്കുകയും ഒരു സുഖവിവരം അന്വേഷിക്കുന്ന വലിയ മഹാനായിരുന്നു. അവസാനം ഞാൻ ഉസ്താദുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടകലരേണ്ടി വന്നത് ഒരു തലാഖ് പ്രശ്നത്തിലായിരുന്നു. അതിൽ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചത് നമ്മളെ ഹുസൈൻ റഹ്മാൻ ഉസ്താദിനോടാണ്. ഉസ്താദ് പിന്നെ അതിന് ഉസ്താദ് ഗൾഫിൽ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലായി. പിന്നെ ഉസ്താദിനെ നേരിട്ട് തഖ്വ ഉസ്താദിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇന്നും അത് തീർന്നിട്ടില്ല. ഞാൻ ഉസ്താദിനോട് കൂടി അത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അതും കൂടി ഒന്ന്. ഏതായാലും ഇങ്ങനെ വലിയൊരു ബന്ധം നിലനിർത്തിയിരുന്നു. എപ്പോഴും ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു ഷുഗർ പ്രഷറെല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ഇങ്ങോട്ട് ചിരിച്ചിട്ട് ഇങ്ങോട്ടും വരാമെന്ന്. അതൊരു തബായിയായ വിഷയമല്ലേ എന്ന്. അപ്പോൾ ഒരു വിഷയമല്ലാത്ത രൂപത്തിലാക്കിയിട്ട് പറഞ്ഞു, ഒന്നും അതിന് വലിയ കാര്യമാക്കിയിട്ട് എടുക്കണ്ട എന്നുള്ള രൂപത്തിൽ ഉസ്താദ് ഒരു ഉപദേശം ഇങ്ങനെ ചില അദ്കാറുകളൊക്കെ ചൊല്ലാൻ നിർദ്ദേശിക്കുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു നിലക്ക് വലിയ ബന്ധം നമ്മുടെ റേഞ്ചിൻ്റെ പരിപാടികളിലൊക്കെ വന്നിരുന്നു. നമ്മുടെ ദാർനൂറിൻ്റെ പ്രചരണാർത്ഥം നമ്മളെ മംഗൾ നഗറിൽ വെച്ച് നടന്ന ഒരു പിന്നെ പ്രചരണ പരിപാടിയിൽ ദീർഘനേരം മഹാനായ ശംസുൽ ഉലമയുടെയും മഹാന്മാരായ സമസ്തയുടെയും ഒക്കെ വലിയ മഹത്വവും ആ ഒരു ബന്ധവും അന്ന് അവിടെ അവതരിപ്പിച്ചത് ഇന്നും ഞാൻ ഓർത്തു പോവുകയാണ്. മഹാനവറുകളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തന്ന് അനുഗ്രഹിക്കുമാരാകട്ടെ. നമ്മൾ ചെയ്ത ഈ സൽക്കർമ്മം അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്കൊരു വലിയൊരു മുതൽക്കൂട്ടാക്കി അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.